എല്ലാ പ്രിയപ്പെട്ടവർക്കും ലൈഫ് ഇസ് ടു എൻജോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ടൊമാറ്റോ ഫ്രൈ ആണ്. അതായത് സാധാരണക്കാരൻ്റെ കറി, അതായത് ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻകാർക്ക് പറ്റുന്ന കറികളും അധികമൊന്നും കാണത്തില്ലല്ലോ. ഒരു ഗ്രീൻ പീസ് കറി അല്ലെങ്കിൽ ഒരു ടൊമാറ്റോ ഫ്രൈ, കടലക്കറി ഇങ്ങനെയൊക്കെ ആയിരിക്കും. ടൊമാറ്റോ ഫ്രൈ ഒക്കെ എന്നാൽ ഇച്ചിരി കൂടെ നല്ല ഹോട്ടലുകളിലൊക്കെ ടൊമാറ്റോ ഫ്രൈ എന്ന് പറയും. വളരെ ടേസ്റ്റി ഉള്ളതും എന്നാൽ എളുപ്പം ചെയ്യാവുന്നതുമായ ഒരു ഫ്രൈ ആണ് ടൊമാറ്റോ ഫ്രൈ. നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇത് കണക്ക് നമുക്ക് അടിപൊളി വീഡിയോകളായിട്ട് ഇനിയും നമുക്ക് വരാം. അപ്പോൾ നമുക്ക് ടൊമാറ്റോ ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം, നോൺ സ്റ്റിക്കോ ചൂട് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇത് കണക്ക് വട്ടത്തി അരിഞ്ഞ സവാളയാണ് ആവശ്യം കേട്ടോ. എല്ലാം വട്ടത്തിൽ അരിഞ്ഞേക്കുക. നമ്മുടെ തക്കാളിയും പച്ചവളവും എല്ലാം വട്ടത്തി അരിഞ്ഞാണ്. കണക്ക് വട്ടത്തി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാള ഇത് വാടി വന്നിട്ടോ. തോനെ വാങ്ങിട്ട് വാട്ടണ്ട കേട്ടോ. ഒരു ഈ പരുവം മതി. തോനെ വാടിപ്പോരുത്. തക്കാളി അത് കണക്കാൻ നമുക്ക് തോനെ ഇട്ട് വാട്ടേണ്ട കാര്യമില്ല. തക്കാളി ഇട്ട് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. നമ്മൾ സാധാരണക്കാരൻ്റെ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയും നമ്മൾ സാധാ ചില്ലിയും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് കറിവേപ്പിലയും കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്കിനി അടുത്തതായിട്ട് വേണ്ട ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വളരെ പെട്ടെന്ന് ചെയ്യാം കേട്ടോ. ടൊമാറ്റോ സോസ് ഒന്ന് ഇളക്കി കൊടുത്ത് ഹായ്, ഇതിൽ കളർ അല്ലേ, ഇപ്പോൾ സൂപ്പർ കളറുമായി നല്ലൊരു മണവും വരുന്നുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല ഈ ഫ്രൈ ചെയ്യാൻ. ഇപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തക്കാളിയുടെ ഒന്ന് പച്ച ഒന്ന് മാറി കിട്ടിയാൽ മതി. വെന്ത് പോകണ്ട. ഇച്ചിരിയും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ടൊമാറ്റോ ഫ്രൈ റെഡിയായി കഴിക്കും.